ഗായ്സ് രാത്രി 1 മണിക്ക് കിടന്നുറങ്ങി എന്നെ വിളിച്ചെണീപ്പിച്ച് ഈ ബർഗർ കിങ്ങിൻ്റെ കവർ തന്ന കഥയാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ തുറന്നപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു ടിഷ്യൂ കിട്ടി, പിന്നെ ഇതേപോലെ ഒരു ബോക്സും അതിൽ നിന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മെയിൻ താരം ഒളിച്ചിരിക്കണത്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ 2 കെച്ചപ്പും അതുപോലെ ഒരു സ്ട്രോ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ബോക്സ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബർഗർ ഇങ്ങനെയാണ് നമുക്ക് റാപ്പ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ബർഗർ വരുന്നത്. അപ്പോൾ ഇവരുടെ ഓൾമോസ്റ്റ് ബർഗർ എനിക്ക് തോന്നുന്നു ചെറുതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എനിക്ക് ഇൻഷാല്ല ഒരു വലിയ ബർഗർ കഴിക്കണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ബർഗർ ബണ്ണിൻ്റെ മേലെ അത്യാവശ്യം ചില്ലി ഫ്ലേക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ്സ് വരുന്നത് തന്തൂരി ചിക്കൻ, ചീസ്, മയോണൈസ്, സോസ്, ഓണിയൻ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് ഫില്ലിങ്സ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ബൈറ്റൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അതിൻ്റെ ഒപ്പം ഒരു പെപ്സിയും കൂടി ഉണ്ടായിരുന്നു. പെപ്സി ഇതിൻ്റെ ഒപ്പം ഉള്ളതല്ല, നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് മേടിച്ചതാണ്. അപ്പോൾ അത്രയുള്ളൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇറ്റ്സ് മീ ആസി.